यदुपि सह पाण्डवा भवतो दर्शनं यर्हि ഋഷീകാണാമിവേശിതോ. അങ്ങയുടെ സാന്നിധ്യമില്ലെങ്കിൽ യാദവന്മാരോടുകൂടിയ ഈ ഞങ്ങൾ പാണ്ഡവന്മാര് ജീവൻ വെടിഞ്ഞ ഇന്ദ്രിയങ്ങളെ എന്ന പോലെ വെറും നാമരൂപങ്ങൾ മാത്രമായി തീരും. നേയം ശോഭിഷ്യതേ തത്ര യതേദാനീം ഗദാധരാ ത്വൽപദൈരംകിതാ ഭാതി സ്വലക്ഷണ വിലക്ഷിതൈ. ഹേ കൃഷ്ണ, ഇപ്പോൾ വജ്രം, അങ്കുശം തുടങ്ങിയ അടയാളങ്ങളുള്ള അങ്ങയുടെ പാദസ്പർശത്താൽ ശോഭിക്കുന്ന ഈ ഭൂപ്രദേശം അങ്ങ് ഇവിടം വിട്ടുപോയാൽ പിന്നെ ശോഭിക്കില്ല. ഇമേ ജനപദാ സ്മൃദ്ധ സുഭഗൗഷധി വീരുധ വനാദ്രിനദ്യൂതന്നൊന്തോ ഹേദന്തേ തവ വീക്ഷിതൈ. ഈ സമൃദ്ധി നിറഞ്ഞ ഗ്രാമങ്ങള്, നിറഞ്ഞു വളരുന്ന ഔഷധച്ചെടികള്, കാടുകള്, മലകള്, നദികള്, ജലാശയങ്ങള് എന്നിവയെല്ലാം അങ്ങയുടെ കടാക്ഷത്താൽ മാത്രം അഭിവൃദ്ധിയെ പ്രാപിക്കുന്നു. അത വിശ്വേശ വിശ്വാത്മൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശമിമം ചിന്തേ ദൃഢം പാണ്ഡുഷു വിഷ്ണിഷു. അല്ലയോ സർവലോകൈകനാഥനും ഈ ജഗത്തിന്റെ മുഴുവൻ ആത്മാവും ലോകസ്വരൂപനുമായ കൃഷ്ണ, എനിക്ക് വൃഷ്ണികളിലുള്ള ഉറപ്പുറ്റ സ്നേഹപാശത്തെ മുറിച്ച് അങ്ങയിലുള്ള ഏകാന്ത ഭക്തിയെ നൽകി അനുഗ്രഹിച്ചാലും. ത്വയിമേനന്യ വിഷയാ മതിർമധുപദേ സകൃത രതിമുദ്വഹതാദദ്ധാ ഗംഗേ വൗകമുദന്നതി. ഹേ കൃഷ്ണ, ഗംഗാജലം നിരന്തരം സമുദ്രത്തിൽ ഒഴുകിച്ചേരുന്നത് പോലെ എന്റെ ബുദ്ധി മറ്റു വിഷയങ്ങളിലൊന്നും പോവാതെ അങ്ങയിൽ മാത്രം സദാ പ്രേമപൂർവം ഗ്രഹിക്കട്ടെ. ശ്രീകൃഷ്ണ കൃഷ്ണ സഖ വൃഷ്ണിഋഷഭാവനിദ്രുക രാജന്യവംശദഹനാനപവർഗവീര്യ ഗോവിന്ദ ഗോദിജ സുരാർത്തിഹരാവതാര യോഗേശ്വര അഖില ഗുരു കൃഷ്ണ ഭഗവൻ നമസ്തേ. യോഗേശ്വര അഖില ഗുരു കൃഷ്ണ ഭഗവൻ നമസ്തേ. ഹേ കൃഷ്ണ, അർജുന സഖ, വൃഷ്ണിനായക, ദുഷ്ടരാജാക്കന്മാരെ ദഹിപ്പിക്കുന്ന അഗ്നി സ്വരൂപ, അനന്തശക്തി സ്വരൂപ ഗോവിന്ദ, ബലഹീനരെയും സജ്ജനങ്ങളെയും രക്ഷിക്കാനായി അവതരിക്കുന്ന കൃഷ്ണ, യോഗേശ്വര, സർവഗുരു ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം.